കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രം നാടിന് സമർപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. 45 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. സംസ്ഥാനത്തെ പൊതുസ്വത്തുക്കൾ വൃത്തിയോടെ പരിപാലിക്കുന്നതിനും അവ സംരക്ഷിക്കുന്നതിനും കേരളത്തിന്റെ പൊതുസ്വഭാവം ഉണർന്നു വരണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ മാടാമ്പുറത്ത് നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രമായ ടേക്ക് എ ബ്രേക്കിന്റെ 1-ാം ഘട്ട ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന് ഭൂമി ഏറ്റെടുത്താണ് കേന്ദ്രം നിർമ്മിച്ചത്. സാധാരണഗതിയിൽ സംസ്ഥാനത്ത് ഏത് നല്ല കാര്യത്തിനാണെങ്കിലും ഒരു വകുപ്പും സ്ഥലം വിട്ടുകൊടുക്കാത്ത അവസ്ഥയാണ്. സോഷ്യൽ മീഡിയ സജീവമായതോടെ ആർക്കും ആരെയും എന്തും പറയാവുന്ന അവസ്ഥയാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. ഇതുപോലൊരു വിശ്രമ കേന്ദ്രം, ഒരു ചായ കഴിക്കാൻ, ചെറിയൊരു സ്നാക്സ് കഴിക്കാൻ, ടോയ്ലറ്റ് സൗകര്യം കൂടി ചെയ്യുക. എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം PWD 3 സെറ്റ് തന്നു എന്നുള്ളതാണ്. അത് അത്രയും എളുപ്പമുള്ള കാര്യമല്ല. PWD നിന്ന് 3 സെറ്റ് വാങ്ങിക്കുക എന്ന് പറയുന്നത് MLA അറിയാം, പഞ്ചായത്ത് പ്രസിഡന്റ് അറിയാം, അത് അത്രയും എളുപ്പമുള്ള കാര്യമല്ല. കേരളത്തിലെ ഒരു ഡിപ്പാർട്ട്മെന്റും പൊതുവായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു കാര്യത്തിന് സ്ഥലം കൊടുക്കില്ല, എന്ത് പറഞ്ഞാലും കൊടുക്കില്ല. ഞാനത് പ്രത്യേക സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. എടവണ്ണകൊയിലാണ്ടി സംസ്ഥാന പാതയോരത്ത് 1-ാം ഘട്ട പണി പൂർത്തിയാക്കിയ ടേക്ക് എ ബ്രേക്ക് 45 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. സ്ത്രീകൾ, കുട്ടികൾ, തീർത്ഥാടകർ, ഭിന്നശേഷിക്കാർ, ദീർഘദൂര യാത്രക്കാർ തുടങ്ങി എല്ലാവർക്കും ഏത് സമയത്തും വൃത്തിയായും സുരക്ഷിതമായും ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള 5 ശുചിമുറികളും 3 യൂറിനൽ പോയിന്റുകളും വാഷ് ബേസിനുകളും ഒരുക്കിയിട്ടുണ്ട്. കോഫി ഷോപ്പുകളും വിശ്രമമുറികളും ഒരുക്കുന്നുമുണ്ട്. എല്ലാ ടോയ്ലറ്റുകളിലും സാനിറ്ററി നാപ്കിൻ ഡിസ്ട്രോയർ, അജൈവ മാലിന്യ സംഭരണ സംവിധാനങ്ങൾ, അണുനശീകരണ സംവിധാനങ്ങൾ തുടങ്ങിയവയെല്ലാം പദ്ധതിയിലുണ്ട്. ഹരിത കേരളം മിഷൻ, ശുചിത്വ മിഷൻ തുടങ്ങിയവയുടെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടപ്പാക്കുന്ന പദ്ധതിയിൽ സ്വച്ഛ് ഭാരത് മിഷൻ്റെ ശുചിത്വ മിഷൻ ഫണ്ട്, തനത് ഫണ്ട്, ധനകാര്യ കമ്മീഷൻ ഗ്രാൻറ് എന്നിവയിൽ നിന്നും ലഭിച്ച തുകയാണ് ചെലവഴിച്ചത്. മുകളിലത്തെ നിലയിൽ യാത്രക്കാർക്ക് താമസിക്കാൻ ഡോർമെട്രി റൂമുകൾ എന്നിവയാണ് ഇനി നിർമ്മിക്കാനുള്ളത്. ഇതിന് ഈ വർഷത്തെ പദ്ധതിയിൽ 20 ലക്ഷം രൂപ കൂടി വകയിരുത്തിയിട്ടുണ്ട്. ചടങ്ങിൽ ലിൻഡോ ജോസഫ് MLA അധ്യക്ഷനായി. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VP സ്മിത, വൈസ് പ്രസിഡന്റ് എടത്തിലാമിന, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ സത്യൻ മുണ്ടയിൽ, ശാന്താദേവി മൂത്തടത്ത്, ജിജിത സുരേഷ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സാംസ്കാരിക സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ മുക്കം.